മാരുതി സുസുക്കി ആൾട്ടോ 800 ആൾട്ടോ മോഡൽ വണ്ടി. അപ്പോൾ ആ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ വെച്ചിട്ട് ഇങ്ങനെ തിരിക്കണ സമയത്ത് ഇപ്പോൾ തിരിക്കണ സമയത്ത് ഇങ്ങനെ സൗണ്ട് വരുന്നുണ്ട്. ഈ ഷോക്കിൻ്റെ ഈ സ്പ്രിങ് വരുന്ന ഭാഗത്ത് ഉണ്ടാ വിട്ട് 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 പിടിക്കുന്ന സൗണ്ട് ശരിക്കും നമുക്ക് വണ്ടിക്ക് അകത്തിങ്ങനെ കേൾക്കാൻ പറ്റും. രണ്ട് സൈഡിലും കേൾക്കാൻ പറ്റും. നല്ല ഗ്യാപ്പ് വേണ്ട. അപ്പോൾ മൗണ്ട് പുഷ് കംപ്ലൈൻറ്റ് ആയിട്ട് രണ്ട് സൈഡും മൗണ്ട് പുഷ് കംപ്ലൈൻറ്റ് ആണ്. ഇരിക്കുന്ന സമയത്ത് ഈ സൈഡ് മൗണ്ട് ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ആ ബുഷ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട. അപ്പോൾ ഷോക്ക് അയച്ചെടുത്തിട്ടുണ്ട്. ആ ഷോക്ക് അയച്ചെടുത്ത് അതിൻ്റെ മൗണ്ട് ബുഷ് കണ്ട മൗണ്ട് ബുഷ് ഉള്ളിലേക്ക് ഇങ്ങനെ പരന്നു പോയിട്ടില്ല. അതാണ് കണ്ടീഷൻ. പുതിയ മൗണ്ട് ബുഷ് വരുന്നത് പറഞ്ഞാൽ ഈ ഒരു ഷേപ്പ് കണ്ട ഉള്ളിൽ കറക്റ്റ് ആ ഗ്യാപ്പൊക്കെ കറക്റ്റായിരിക്കും. ഷോക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഷോക്ക് പ്രസ് ചെയ്ത് നോക്കിയിട്ടാ ഒന്നും കുഴപ്പമില്ല. ഉണ്ടാ നല്ല ടൈറ്റ് ഉണ്ട്. അമർത്തിന് വിടുമ്പോൾ കണ്ട റിട്ടേൺ ഒക്കെ നല്ല സ്പീഡുണ്ട്. അപ്പോൾ ഷോക്ക് വർക്കിംഗ് കണ്ടീഷൻ ഓക്കെയാണ്. നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സൗണ്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ വെച്ചതിന് ശേഷം സ്റ്റിയറിംഗ് ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ റൗണ്ടിൽ കറക്കുക. അതുപോലെ അപ്പർ സൈഡ് ലെഫ്റ്റിലും റൈറ്റിലേക്കും ഇങ്ങനെ കറക്കുന്ന സമയത്ത് ടിക് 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 സൗണ്ട് ഇങ്ങനെ വരികയാണെങ്കിൽ മിക്കവാറും ഈ വണ്ടീൻ്റെ ഇതേ കംപ്ലൈൻറ്റ് പോലെ തന്നെ ഷോക്കിൻ്റെ മൗണ്ട് പുഷ് അതുപോലെ അതിൽ നിന്ന് സ്പ്രിങ്ങിൽ ഇങ്ങനെ വിട്ട് പിടിക്കണം. ആ ഒരു സൗണ്ട് അങ്ങനെ സാധ്യത.